ട്രാവൽ വിത്ത് അലോക്കിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടത് കുറച്ച് പ്രീമിയം പ്രോപ്പർട്ടീസാണ്. ഈ പ്രാവശ്യം നമുക്കൊരു 2700 രൂപ താഴെ ഫാമിലിക്കൊക്കെ പോയി അടിപൊളിയായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന കുറച്ച് പ്രോപ്പർട്ടീസ് കാണാം. ഈ പറയുന്ന റേറ്റ് ഈ ഒരു കൊറോണ സമയത്ത് കിട്ടിയേക്കുന്ന ഓഫർ റേറ്റാണ്. ഈ റേറ്റ് ഒരു പക്ഷേ കൂടാം, ഒരു പക്ഷേ കുറയാം, അത് ഓരോ സമയത്തെ സീസണൊക്കെ അനുസരിച്ചിരിക്കും. അപ്പം താഴെ കൊടുത്തേക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി, ആ സമയത്തുള്ള കറക്റ്റ് അപ്ഡേറ്റ് കിട്ടും. എന്തായാലും ഈ ഒരു സമയത്ത് ഈ ഒരു റേറ്റ് ഗ്യാരണ്ടി ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്രോപ്പർട്ടിയിലെ ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ് മോൺട്രിപ്പോസ് വില്ലേജ് റിസോർട്ട് എന്നാണ് ഈ പ്രോപ്പർട്ടിയുടെ പേര്. നമ്മുടെ മൂന്നാർ അടിമാലി മൂന്നാർ ബൈപ്പാസ് റോഡിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. 2600 രൂപയാണ് ഈ ഒരു റൂമിന് റേറ്റ് വരുന്നത്. നല്ല പ്രീമിയം രീതിയിൽ തന്നെ ഫർണിഷ് ചെയ്തേക്കുന്ന പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ 2600 രൂപയ്ക്ക് ഈ ഒരു പ്രോപ്പർട്ടി വേണേൽ ലാഭം എന്ന് തന്നെ നമുക്ക് പറയാം. ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റാണ്. എക്സ്ട്രാ ആൾക്കാർക്ക് 700 രൂപയാണ് വരുന്നത്. ഈ പ്രോപ്പർട്ടി തന്നെ വേറെ റൂം കാറ്റഗറി ഉണ്ട്, നമ്മളിപ്പോൾ അത് നോക്കുന്നില്ല, ഈ ഒരു റേറ്റിനുള്ള മാത്രമാണ് നോക്കുന്നത്. ഈ പ്രോപ്പർട്ടി തന്നെ 2 ബെഡ്റൂമും അതുപോലെ വുഡൻ ഹട്ടൊക്കെ ഉണ്ട്. അത് നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് പരിചയപ്പെടുത്തുന്നില്ല. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി, ഡീറ്റെയിൽസ് കിട്ടും. ഫാമിലിയൊക്കെ ആണെങ്കിൽ വന്ന് ധൈര്യമായിട്ട് വന്ന് എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റും. ഈ രീതിയിലുള്ള 4 റൂമാണുള്ളത്. ക്യാമ്പ് ഫയർ, ബാർബിക്യൂ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഓൺ റിക്വസ്റ്റ് എക്സ്ട്രാ കോസ്റ്റിന് നമുക്കിവിടെ ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പ്രോപ്പർട്ടി. ഇതിൻ്റെ പേരാണ് വൈറ്റ് ഹൗസ് റിസോർട്ട്. ഏറ്റവും കുറഞ്ഞ റേറ്റിൽ അടിപൊളി വ്യൂ റൂമിൽ നിന്ന് കിട്ടുന്നൊരു പ്രോപ്പർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ ഇതാണെന്ന് പറയും. ഏകദേശം 1900 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി കിട്ടുന്നതാണ്. നല്ല വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ക്ലൗഡ് ഫാം നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള റൂമാണ് ഈ പ്രോപ്പർട്ടിയിൽ. ഇങ്ങോട്ടുള്ള ഈ ക്ലൗഡ് ഫാമിംഗ് ഉള്ള ഈ വ്യൂ കിട്ടുന്ന അല്ലാത്ത റൂംസും ഉണ്ട്. ഇപ്പം ബുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ വിളിച്ച് ഈ ഒരു വ്യൂ ഉള്ള റൂം തന്നെ വേണം പറഞ്ഞിട്ട് വേണം ബുക്ക് ചെയ്യാൻ. ഈ റേറ്റ് ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഒരു മോർണിങ്ങും അതുപോലെ തന്നെ ഈവനിങ്ങും ഒക്കെ ഇവിടെ നിന്നുള്ള വ്യൂ നല്ല അടിപൊളിയാണ്. ഒരു നൈറ്റ് ടൈം ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ തണുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു അടിപൊളി തണുപ്പ് കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഫാമിലിയായിട്ടും കപ്പിൾസിനും ബാച്ചിലേഴ്സിനും ഒക്കെ വന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റ് റേറ്റ് റിസോർട്ടാണ് ഇത്. അപ്പോൾ നമ്മൾ അടിപൊളി വ്യൂ ഉള്ളൊരു പ്രോപ്പർട്ടി കണ്ടു. അപ്പം നല്ല അടിപൊളി വ്യൂ റൂമിൽ നിന്നും ആ കൂടെ സ്വിമ്മിംഗ് പൂളും കൂടെ ഉള്ളൊരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്താം. ഫാമിലിക്കും അതുപോലെ തന്നെ ഹണിമൂൺ ഗസ്റ്റിനും ഒക്കെ നല്ല അടിപൊളിയായിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പ്രോപ്പർട്ടിയാണ്. നമ്മുടെ ബൈസൺ വാരിയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഈ ഒരു റിസോർട്ടിൻ്റെ പേരാണ് ബ്ലോസം ഹിൽസ് റിസോർട്ട്. നമ്മുടെ സ്വിമ്മിംഗ് പൂൾ ഫെസിലിറ്റി ഉണ്ട്, അതുപോലെ നല്ല ബാൽക്കണിയുള്ള നല്ല റൂമും ഉണ്ട്. ഈ ഒരു സമയത്ത് ഒരു സ്പെഷ്യൽ റേറ്റ് എന്നുള്ള രീതി ഒരു 2700 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി കിട്ടുന്നതാണ്. നല്ല ഈവനിംഗ് ഒക്കെ വന്ന് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി നല്ലൊരു ഗാർഡനൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിലുണ്ട്. ഫാമിലിക്കൊക്കെ എന്തായാലും വന്നാൽ നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. Thank you.
അപ്പോൾ നമ്മുടെ നാലാമത്തെ പ്രോപ്പർട്ടി ഇതാണ്. മൂന്നാർ സെങ്കുളം ഡാമിൻ്റെ അടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ആയുർ ഗ്രീൻ എന്നാണ് ഈ പ്രോപ്പർട്ടിയുടെ പേര്. ഇവിടെയും സ്വിമ്മിംഗ് പൂള് ഉള്ളതാണ്. നമ്മൾ ഇതിൻ്റെ അകത്ത് പരിചയപ്പെടുത്തുന്ന ഇവിടുത്തെ നേച്ചർ വ്യൂ വില്ല എന്ന് പറയുന്ന കാറ്റഗറി റൂമാണ്. ഏകദേശം 2200 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു പ്രോപ്പർട്ടിയിലും സ്വിമ്മിംഗ് പൂൾ ഫെസിലിറ്റി ഉണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി ഒരു ബജറ്റ് കുറഞ്ഞ് വന്നിട്ടുള്ള മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്നതാണ്. കാരണം ഫാമിലിയൊക്കെ എൻജോയ് ചെയ്യുന്ന പോലെ തന്നെ കമ്പനികളുടെ മീറ്റിംഗ് വെക്കാനും പറ്റും. കാരണം നല്ലൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അത് മീറ്റിംഗ് ഫെസിലിറ്റി ഒക്കെ ആയിട്ട് അവർ കൺവേർട്ട് ചെയ്ത് തരുന്നതാണ്. ഈ ഒരു കുറഞ്ഞ റേറ്റിൽ വന്ന് ഫാമിലിയായിട്ട് വന്ന് താമസിക്കാൻ പറ്റിയാണ്. നമ്മുടെ വേറെ കാറ്റഗറി റൂംസും ഉണ്ട്. നമ്മൾ ഒരു കുറഞ്ഞ റേറ്റിലുള്ള റൂംസുകൾ, അതായത് ഡീസൻ്റായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന, മാന്യമായിട്ട് വന്ന് ഫാമിലിക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന പ്രോപ്പർട്ടികളും റൂമുമാണ് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് നമ്മുടെ നെക്സ്റ്റ് പ്രോപ്പർട്ടി പരിചയപ്പെടാം. ദ ബ്രീസ് റിസോർട്ട് മൂന്നാർ എന്നാണ് പേര് വരുന്നത്. ആനച്ചാൽ ഈട്ടി സിറ്റി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി. നൈറ്റൊക്കെ നല്ലൊരു ആംബിയൻസ് ഉള്ള പ്രോപ്പർട്ടിയാണ്. കാരണം ഇഷ്ടംപോലെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ഫോറസ്റ്റ് ആംബിയൻസ് ഫീൽ ചെയ്യും. ഫോറസ്റ്റ് അല്ല, അതുപോലത്തെ ഒരു ആംബിയൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നൈറ്റൊക്കെ ഏകദേശം 1900 നമുക്ക് ഇതിനകത്ത് റൂം കിട്ടും, ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ്. ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് സ്റ്റേ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ക്യാമ്പ് ഫയർ പോലെയുള്ള ഫെസിലിറ്റികളൊക്കെ ഉണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ നൈറ്റ് നല്ലൊരു ആംബിയൻസാണ്. കാരണം അത്യാവശ്യം ചീവിടിൻ്റെ ചെറിയ സൗണ്ടും ഒക്കെ കേട്ട് ഒരു രസമുള്ള ഒരു ആംബിയൻസാണ്. അപ്പോൾ റേറ്റ് കുറഞ്ഞ് മൂന്നാറിൽ വന്ന് സ്റ്റേ ചെയ്യുമ്പോൾ എന്തുകൊണ്ടും നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഈ പറയുന്ന ബ്രീസ് മൂന്നാർ റിസോർട്ട്. അടുത്തായിട്ട് പരിചയപ്പെടുത്തുന്നത് മൂന്നാർ ടൗണിൽ തന്നെ സ്റ്റേ വേണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് പറ്റുന്ന പ്രോപ്പർട്ടിയാണ്. രീസെസ്റ്റീം എന്നാണ് അതിൻ്റെ പേര്. ഏകദേശം 1900 വരുന്നത്, ഇൻക്ലൂഡിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പം ബിസിനസ് ആവശ്യങ്ങൾക്കോ എന്തെങ്കിലും കാര്യങ്ങൾക്കോ വേണ്ടി മൂന്നാർ ടൗണിൽ തന്നെ സ്റ്റേ വേണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വന്ന് അടിപൊളിയായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. എന്ന് വെച്ചാൽ വേറെ ആർക്കും സ്റ്റേ ചെയ്യാൻ മേരെന്നല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്, പക്ഷേ മൂന്നാർ ടൗണിൻ്റെ ഒരു ആംബിയൻസ് ആയിരിക്കും നഗ പ്രോപ്പർട്ടി സ്റ്റേ ചെയ്താൽ കിട്ടുന്നത്. പക്ഷേ ഈ ഒരു റേറ്റ് നല്ല അടിപൊളി രീതിയിൽ തന്നെയുള്ള നമുക്ക് 1900 കിട്ടുന്ന നല്ല അടിപൊളി സ്റ്റേ എന്ന് തന്നെ നമുക്കതിനെ പറയാൻ പറ്റും. മൂന്നാറിൽ ജസ്റ്റ് ഒരു സ്റ്റേ മതി, വലിയ അധികം അറേഞ്ച്മെൻ്റ് ഒന്നും വേണ്ട എന്നുള്ള വ്യക്തികൾക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ് നമ്മുടെ ഐസ്ബർഗ് റിസോർട്ട്. അവിടുത്തെ ക്ലാസിക് റൂം എന്ന് പറഞ്ഞ കാറ്റഗറി ഉണ്ട്. അതിന് ഏകദേശം 1700 ആകുന്നുള്ള ഇൻക്ലൂഡിംഗ് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് വൺ നൈറ്റ് സ്റ്റേ ചെയ്തിട്ട് പോകാൻ പറ്റും. റൂമൊക്കെ നല്ല റൂം തന്നെയാണ്. റൂമൊക്കെ കണ്ടാൽ മനസ്സിലാവും നല്ല റൂം തന്നെയാണ്. പക്ഷേ ഓവറായിട്ടുള്ള ഒരു 3-star ഫെസിലിറ്റി ഒന്നും നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല.
കുറച്ചുകൂടെ നല്ലൊരു റൂം വേണമെങ്കിൽ അവിടെ ക്ലാസിക് ഡീലക്സ് എ സി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാറ്റഗറി റൂമുണ്ട്. അതാണ് ഏകദേശം 2,300 രൂപയാണ് വരുന്നത്. എന്തായാലും വന്നാൽ റേറ്റ് കുറഞ്ഞ് തന്നെ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എത്രയും പെട്ടെന്ന് പുതിയൊരു വീഡിയോ കൊണ്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട.